ഹായ് ഗൈസ്, എല്ലാവർക്കും V4U ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു വാക്യൂം ക്ലീനറാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരും ഒരു വാക്യൂം ക്ലീനറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും ഇതിനു മുമ്പ്. പക്ഷേ ഇത് അങ്ങനത്തെ വാക്യൂം ക്ലീനർ അല്ല. നമ്മളിപ്പോൾ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ബ്ലേഡ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ CPU-നകത്തിരിക്കുന്ന മറ്റേ കൂളർ ഫാനിൻ്റെ ആ ഡിസൈനിലൊക്കെയാണ് നമ്മൾ ബ്ലേഡ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതങ്ങനെയല്ല, അത് വേറെ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് മേക്കിങ്ങിലേക്ക് പോകാം. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. ഒരു ബോട്ടിൽ, 4x ബോർഡ്, സിസേഴ്സ്, ബാറ്ററി, ഫ്ലെക്സ് ക്യുക്ക്, ഇത്രയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ആദ്യം തന്നെ ബോട്ടിൽ എടുത്തിട്ട് അതിന് 2 പാർട്ടായിട്ട് കട്ട് ചെയ്യണം. സിസേഴ്സ് യൂസ് ചെയ്ത് കട്ട് ചെയ്യാം. ഓക്കെ, ബോട്ടിൽസ് 2 പാർട്ടായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത അതിൻ്റെ എഡ്ജസ് ഒക്കെ ഒന്ന് സ്മൂത്ത് ആയി കൊടുക്കാം. എക്സസ് ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാം. ഇത് 4x ബോർഡ് എടുത്ത് വെച്ചിട്ട് ആ ബോട്ടം പാർട്ടിൻ്റെ ഒരു ഔട്ട്ലൈൻ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് സെൻറ്റർ കണ്ടുപിടിക്കാൻ വേണ്ടി 2 ഡയഗണൽസ് വരയ്ക്കാം. സെൻറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി കോമ്പസ് വെച്ചിട്ട് ഒരു സർക്കിൾ മാർക്ക് ചെയ്തെടുക്കാം. അതിനകത്ത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എഡ്ജസ് ഒക്കെ സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് തന്നെ കട്ട് ചെയ്യണം. കർവ് കാണും ഔട്ട്ലൈൻ എടുക്കുമ്പോഴത്തേക്ക്, അത് സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യണം. ഇനി അടുത്ത ഒരു സർക്കിളിനെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നേരത്തെ കട്ട് ചെയ്ത സർക്കിളിനേക്കാളും കുറച്ചുകൂടെ റേഡിയസ് കൂട്ടിയെടുക്കണം. അങ്ങനെയുള്ള ഒരു സർക്കിൾ വരയ്ക്കാം. ഈ കടുക്കാൻ പോകുന്ന സർക്കിളായിരിക്കും നമ്മുടെ ബ്ലേഡിൻ്റെ ബോട്ടം പാർട്ട്. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലേഡ് ഉണ്ടാക്കണം. ബ്ലേഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള കുറച്ച് 4x ബോർഡിൻ്റെ പീസസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വാക്യൂം ക്ലീനേഴ്സിനൊക്കെ ഇങ്ങനെ ഒരു പ്രൊസീജിയറിൻ്റെ ആവശ്യമില്ല. കാരണം അത് ഒരു സർക്കുലർ ബോർഡ് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അലുമിനിയം ഫോയിലോ പെർഫ്യൂമിൻ്റെ ടിന്നോ ഒക്കെ കട്ട് ചെയ്തെടുക്കുമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, വേറെ പ്രൊസീജിയറാണ്. അപ്പോൾ ഇനി അതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഈ സർക്കിളിനെ കുറേ പാർട്സായിട്ട് ഡിവൈഡ് ചെയ്യണം. എന്നിട്ട് ആ ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന പാർട്സിലെല്ലാം നമുക്ക് ബ്ലേഡ് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഏകദേശം നമുക്ക് മൊത്തം 16 ലൈൻസ് കിട്ടും. 16 ലൈൻസ് കിട്ടും. അപ്പോൾ 16 ബ്ലേഡ് നമുക്ക് അവിടെ വെക്കേണ്ടതുണ്ട്. ഇനി ആദ്യം കട്ട് ചെയ്തെടുത്ത റെക്റ്റാങ്കുലർ പീസസ് എടുക്കണം. എന്നിട്ട് അതിൻ്റെ മാർക്ക് എടുക്കണം. സെൻറ്ററിൽ നിന്ന് കുറച്ച് ഒന്ന് വിട്ട് നിൽക്കണം. അപ്പോൾ ബാക്കിയുള്ള ബോർഡും കൂടെ ആ ഷേപ്പ് അതേ സൈസ് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പീസ് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത വലിയ സർക്കിളിൻ്റെ ഷേപ്പ് സൈസ് അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്തത്. ഇനി ആ ഡിസ്റ്റൻസ് അവിടെ മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് ആ മാർക്ക് ചെയ്ത പോയിൻ്റ് വരെ കട്ട് ചെയ്ത് ഈ സെയിം പാറ്റേണിൽ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ബാക്കി 15 എണ്ണത്തിലും ഇതേ സെയിം പാറ്റേൺ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, 16 എണ്ണത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് ഒട്ടിക്കാം നമുക്ക്. അപ്പോൾ ഇത് കാണിച്ചിരിക്കുന്ന രീതി തന്നെ ഒട്ടിക്കാം. വിട്ട് കൂടിയ പാർട്ട് സർക്കിളിൻ്റെ അകത്ത് വരുന്ന രീതിയിൽ ഒട്ടിക്കണം. പിന്നെ ആ സ്ട്രെയിറ്റ് ലൈൻ കറക്റ്റ് വെച്ച് ഒട്ടിക്കരുത്, കുറച്ചൊന്ന് ചരിച്ച് വെച്ച് വേണം ഒട്ടിക്കാൻ. അപ്പോൾ നമ്മളെ എഫിഷ്യൻസി നന്നായിട്ട് കൂടും, സക്കിങ്ങിൻ്റെ എഫിഷ്യൻസി കൂടും.
കമ്പനികളിലൊക്കെ മാനുഫാക്ചറിങ് കമ്പനികളിലൊക്കെ ഇപ്പോൾ സക്ഷന് വേണ്ടി ഡസ്റ്റ് കളക്ടറിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഡിസൈനാണിത്. അവിടെ ഹെവി ആയിട്ടുള്ള വേസ്റ്റൊക്കെ സക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാറ്റേണിലാണ് ഒരു ബ്ലേഡ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓക്കെ, ലാസ്റ്റ് പീസ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്ലേഡ്. ഇനി അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കണം ഈ എയർ ഫ്ലോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഗ്യാപ്പെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എല്ലായിടത്തും ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ സർക്കിളിനകത്ത് ഇത് സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ട്. ഇനി മോട്ടർ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോട്ടം പീസിലൊരു ഹോള് ഇടണം. അതിനുവേണ്ടി സോൾഡറിങ് ആണോ സിസേഴ്സോ എന്തെങ്കിലും വെച്ച് ഹോളിടാം. ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മോട്ടറിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യണം. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഹോളിനകത്തോട്ട് ഒട്ടിച്ച് വയ്ക്കാം. പുറത്തും കൂടെ നല്ലതായിട്ട് സീൽ ചെയ്ത് കൊടുക്കാം, സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. മോട്ടറിൻ്റെ ഷാഫ്റ്റ് കറക്റ്റ് സെൻറ്ററിൽ വരണം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ബ്ലേഡിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് മോട്ടറിൻ്റെ ഷാഫ്റ്റിലോട്ട് കണക്ട് ചെയ്യാം. സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ട്. ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ തന്നെ കറങ്ങുന്നുണ്ട്. ഇനി ഈ സക്ക് ചെയ്യുന്ന എയർ പുറത്തോട്ട് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് കോമ്പസ് വെച്ച് ഹോൾ ഇട്ടിട്ട് അതിനുശേഷം സിസേഴ്സ് വെച്ച് ആ ഹോൾസൊക്കെ വന്ന് വലുതാക്കി കൊടുക്കാം. ഓക്കെ, ഹോൾസൊക്കെ വലുതായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ച ആ പീസ് ഇതിനകത്തോട്ട് ഇറക്കി വയ്ക്കണം. നേരെ തന്നെ ഇറക്കി വയ്ക്കുക. അതും സ്മൂത്തായിട്ട് തന്നെ കറങ്ങുന്നുണ്ട്. ഇനി ആ ബോർഡ് ഒന്ന് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ അപ്ലൈ കൊടുക്കാം. ഇനി ആ ടോപ്പ് പാർട്ട് എടുത്തിട്ട് കുറച്ചുകൂടെ അതിൻ്റെ ലെങ്ത് കുറയ്ക്കണം. ഇനി അതിനകത്ത് രണ്ടും കൂടെ ഫിക്സ് ചെയ്ത് വയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഡസ്റ്റ് എന്നും മോട്ടറിൻ്റെ ആ ബ്ലേഡിനകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി നമുക്ക് ക്ലോത്ത് വയ്ക്കാം. പിന്നെ ആ ടോപ്പ് പാർട്ടിൽ സിസേഴ്സ് വെച്ച് കുറച്ച് കട്ടും കൂടി ഇട്ടെടുക്കാം, സ്മൂത്തായിട്ട് കയറി പോകാൻ വേണ്ടിയിട്ട്. ആ ക്ലോത്ത് എടുത്ത് വെച്ചിട്ട് ആ ടോപ്പ് പാർട്ടും കൂടെ അതിനകത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി റബ്ബർ ബാൻഡ് ഇട്ടാൽ ഒന്ന് സേഫാക്കി വയ്ക്കാം. ബാക്കി കിടക്കുന്ന എക്സസ് ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അവസാനമായിട്ട് കുറച്ച് സെല്ലോ ടേപ്പ് വെച്ച് നമുക്ക് അതെല്ലാം കവർ ചെയ്തെടുക്കാം. എയറിൻ്റെ ലീക്കേജ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
പിന്നെ സ്ട്രോങ് ആയിട്ട് 2 പാർട്ടും സ്ട്രോങ് ആയിട്ട് തന്നെ ഒട്ടിയിരിക്കുകയും ചെയ്യും. പിന്നെ മോട്ടറിൻ്റെ എഫിഷ്യൻസി കുറച്ച് കുറവായിരുന്നു, അതിൻ്റെ കറങ്ങുന്ന സ്പീഡൊക്കെ കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് നമ്മൾ മോട്ടർ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു മോട്ടർ വെച്ചിട്ടുണ്ട്. ഇനി മോട്ടറിൻ്റെ ഓരോ വയറിൽ സ്വിച്ച് കണക്ട് ചെയ്യണം. പിന്നെ നമ്മൾ പവർ സോഴ്സിൻ്റെ ഒരു വയറും ആ സ്വിച്ചിലോട്ട് കണക്ട് ചെയ്യണം. പിന്നെ മറ്റേ വയർ ഡയറക്റ്റ് മോട്ടറിൽ കൊടുക്കാം. ഞാൻ സ്വിച്ചിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ച് വയ്ക്കാം ബോഡിയിൽ. ഇപ്പോൾ എടുത്തിരിക്കുന്ന 12 വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്ററാണ്. ഓക്കെ, നമ്മുടെ വാക്യൂം ക്ലീനർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓണാക്കി എന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ച് പേപ്പറിൻ്റെ പീസസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഏത് വാക്യൂം ക്ലീനർ ആയാലും പേപ്പറൊക്കെ നന്നായിട്ട് തന്നെ സക്കിയെടുക്കും. അപ്പോൾ പേപ്പർ നന്നായിട്ട് സക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പേപ്പർ മാത്രമല്ല, ഈ ഒരു വാക്യൂം ക്ലീനർ യൂസ് ചെയ്തിട്ട് നമുക്ക് കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഐറ്റങ്ങളൊക്കെ നമുക്ക് സക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ പേപ്പർ മൊത്തം സക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് കുറച്ച് വുഡിൻ്റെ ചിപ്സ് സക്കിയെടുക്കുമെന്ന് നോക്കാം. ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഹെവിയാണ് പേപ്പറിനേക്കാളും. അപ്പോൾ അത് നന്നായിട്ട് തന്നെ സക്കിയെടുക്കുന്നുണ്ട്. ഇനി അടുത്ത കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കാം. അതായത് കുറച്ച് കല്ല്, പെൻസിലിൻ്റെ പാർട്സ്, പേനയുടെയൊക്കെ പാർട്സൊക്കെ എടുക്കാം. അതൊക്കെ സക്കിയെടുക്കുന്നുണ്ട്. ഇനി ആ വേസ്റ്റ് എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാം, ആ ക്യാപ്പ് ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ ഈ വാക്യൂം ക്ലീനർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്. താങ്ക് യു.